പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ദിവസം അശ്വമേധം ആരംഭിക്കുന്നത് വിരലുകൾ ചൂണ്ടാനുള്ളതാണ് എന്ന് തിരിച്ചറിയുന്ന, ഹൃദയം പ്രതികരിക്കാനുള്ളതാണ് എന്നുറപ്പുള്ള, സത്യമുച്ചത്തിൽ വിളിച്ചു പറയാനുള്ളതാണ് എന്ന് ബോധ്യമുള്ള, കേരളത്തിലെ ഏറ്റവും ത്രസിക്കുന്ന കൗമാരമായ കണ്ണൂർ കലാലയത്തിൻ്റെ നടുവിലാണ്. ഒരുതാൻ ഉറച്ചാൽ മടങ്ങില്ല എന്ന തീരുമാനം തങ്ങളുടെ ജീവിതത്തിന്റെ നിഘണ്ടുവിൽ എഴുതി ചേർത്ത കളങ്കരഹിതമായ മനസ്സിന്റെ ഉടമയായ കണ്ണൂരിലെ കൂട്ടുകാരോടൊപ്പം ഇന്ന് ആരംഭിക്കുന്നു മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് അശ്വമേധം, പവേർഡ് ബൈ നോർത്ത് റിപ്പബ്ലിക്, പ്രസന്റഡ് ബൈ സ്വയംവര സിൽക്സ്. സ്വാഗതം. ഒരു കുട്ടി വർഷങ്ങൾക്ക് മുമ്പ് നിലയ്ക്കാതെ കരഞ്ഞുകൊണ്ടിരുന്നു. എന്നും കരയാൻ കാരണം കണ്ണുനീരിന്റെ മഴയിൽ നനഞ്ഞ് വല്ലാതെ തണുക്കാൻ കാരണം, ഉൾവേവിന്റെ ചൂടിൽ വെന്ത് നീറാൻ കാരണം അവന്റെ കടുത്ത ദാരിദ്ര്യമായിരുന്നു. പഠിക്കാൻ വലിയ ആഗ്രഹമാണ്, പക്ഷെ പഠിക്കണമെങ്കിൽ പുസ്തകം വാങ്ങണം, പാഠപുസ്തകം വാങ്ങാൻ കാശില്ല. ദാരിദ്ര്യം, കൊടിയ ദാരിദ്ര്യം, ഒരു കുടിലിലാണ് താമസം. ഓലക്കുടിലെന്ന് പറയാൻ കഴിയില്ല, കാര്യം വർഷത്തിലൊരിക്കൽ ഓല മേഞ്ഞാലല്ലേ അത് ഓലക്കുടിലാവൂ. ഓല മേയാനും കാശില്ല അച്ഛൻ്റെ കയ്യിൽ. അതുകൊണ്ട് തന്നെ ചോർന്നൊലിക്കുന്ന ആ കൂരയിൽ ജീവിച്ചിരുന്ന ആ പാവപ്പെട്ട കുട്ടി, ജീവിതം ദുരന്തപൂർണമാണ് എന്ന് തിരിച്ചറിഞ്ഞ് വേദനിക്കുന്ന ആ കുട്ടി, കുട്ടൻ എന്ന പേരുള്ള ആ കുട്ടി തൻ്റെ കൂട്ടുകാരനായ സമ്പന്നനായ ബാബുവിനോട് പറഞ്ഞു, കൂട്ടുകാരാ, നിനക്കുള്ളതൊരു ടെറസ് വീടാണ്, ഞാനിതുവരെ ടെറസ് വീട് കണ്ടിട്ടില്ല, നീ എന്നെ നിന്റെ വീട്ടിലേക്കൊന്ന് കൂട്ടിക്കൊണ്ടുപോകണമെന്ന്. ബാബു പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിന്നെ ഇപ്പൊ കൊണ്ടുപോയാൽ അച്ഛനും അമ്മയും വഴക്കു പറയും, നീ ദരിദ്രനും കറുത്തവനുമാണ്, നീ അടുത്ത ഞായറാഴ്ച അവധി ദിവസം അവരില്ലാത്തൊരു ദിവസം ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു. ഉച്ചനേരമായപ്പോ ഈ കുട്ടൻ കഞ്ഞിക്കലത്തിൽ കയ്യിട്ടിളക്കിയപ്പോ കിട്ടിയ രണ്ട് വറ്റ് കഴിച്ച് വിശപ്പിന്റെ കാഠിന്യം മാറ്റിയിട്ട് കൂട്ടുകാരന്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോ ഈ കൂട്ടുകാരൻ അവരെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി അകത്തേക്ക്. അകത്ത് ചെന്നപ്പോ ഈ ഇവൻ കണ്ട കാഴ്ചകൾ ഇവൻ അത്ഭുതപരതന്ത്രനാക്കി. വിരൽ തൊട്ടാൽ പതുങ്ങുന്ന ഇരിപ്പിടങ്ങൾ, മിനുസമുള്ള തറ മാർബിൾ തറ, മഴവില്ലിന്റെ ഏഴ് നിറങ്ങളും ചാലിച്ച ജനൽ കർട്ടനുകൾ, വാതിൽ കർട്ടനുകൾ, പൂപാത്രങ്ങൾ, ആലഭാരങ്ങൾ, ആഡംബരങ്ങൾ, ഇതെല്ലാം കണ്ട് കണ്ണു നിറഞ്ഞ നിർധനനായ കുട്ടൻ താഴെ ഇറങ്ങി വന്നപ്പോ വീട്ടുമുറ്റത്തൊരു നായ്ക്കൂട്, അതിലൊരു വെളുത്ത പോമറേനിയൻ പട്ടിക്കുട്ടി, ആ പട്ടിക്കുട്ടിയുടെ മുന്നിൽ ഒരു വെളുത്ത പാത്രം. കഞ്ഞിക്കലത്തിൽ കയ്യിട്ടിളക്കി രണ്ട് വറ്റ് കഴിച്ചിട്ട് വന്ന കുട്ടന്റെ കൺമുന്നിൽ ആ പാത്രത്തിൽ നിറയെ ചിക്കൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, ബീഫ് ഫ്രൈ, ചോറ്, മീൻ പൊരിച്ചത്. അന്തം വിട്ട കുട്ടൻ അതാണ് കണ്ണുകളിൽ നിറച്ച കാഴ്ച. അടുത്ത ദിവസം ക്ലാസ് തുടങ്ങി. ക്ലാസ് ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോ എയ്വോ പരിശോധനയ്ക്ക് വന്ന് കുട്ടികളോട് ചോദിച്ചു, നിനക്ക് എന്താവണമെന്ന് ചോദിച്ചു. ചിലര് പറഞ്ഞു എനിക്ക് ഡോക്ടറാകണം, ചിലർക്ക് എഞ്ചിനീയർ ആകണം, ചിലർക്ക് ശാസ്ത്രജ്ഞനാകണം, ചിലർക്ക് പാട്ടുകാരനാകണം, ഇനി ചിലർക്ക് നാട്ടുകാരനാകണം, ചിലർക്ക് ആട്ടക്കാരനാകണം, ചിലർക്ക് കൂട്ടുകാരനാകണം, ചിലർക്ക് വേട്ടക്കാരനായാലും മതി. കുട്ടൻ പറഞ്ഞു, എനക്കെന്താവണമെന്ന് ചോദിച്ചപ്പോ എനിക്കിതൊന്നും ആവണ്ട മാഷേ, എനിക്ക് ബാബുവിന്റെ വീട്ടിലെ പട്ടിക്കുട്ടിയായാൽ മതി, നായ്ക്കുട്ടിയായാൽ മതി, ഒരു നേരമെങ്കിലും ആഹാരം കഴിക്കാമല്ലോ. കാര്യങ്ങൾ അറിഞ്ഞപ്പോ ആകാശത്തിനും മേഘങ്ങൾക്കും എല്ലാം സങ്കടം വന്നു. ആ സങ്കടം അവർ താഴേക്ക് മഴയായി പെയ്തിറക്കി. കൂട്ടുകാർക്കും അധ്യാപകർക്കും വന്ന സങ്കടം കരുണയായി മാറി. അവർ കുട്ടനെ പഠിക്കാൻ പുസ്തകങ്ങൾ വാങ്ങിക്കൊടുത്തു. കുട്ടൻ പഠിച്ചു. എട്ടാം ക്ലാസ്സിൽ എട്ടാം റാങ്ക്, ഒൻപതാം ക്ലാസ്സിൽ നാലാം റാങ്ക്, പിന്നെ ഉയർന്ന റാങ്കുകളോടെ പഠിച്ച കുട്ടൻ സ്കോളർഷിപ്പോടുകൂടി ഡൽഹിയിൽ പഠിച്ചു. അവിടുത്തെ പഠിത്തം കഴിഞ്ഞ് കൂടുതൽ മികച്ച സ്കോളർഷിപ്പോടുകൂടി ലണ്ടനിൽ പഠിച്ചു. ബിരുദാനന്തര ബിരുദവും ഗവേഷണവും ഒക്കെ പൂർത്തിയാക്കി നാട്ടിൽ വരാൻ നേരത്ത് കുട്ടന്റെ കയ്യിൽ സായിപ്പ് ഒരു കത്ത് കൊടുത്തിട്ട് പറഞ്ഞു, കുട്ട, ഈ കത്ത് എന്റെ രാജ്യത്തിലെ പ്രധാനമന്ത്രിയുടെ കയ്യിൽ കൊണ്ടുകൊടുക്കണം എന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി ഇന്നത്തെ അല്ല, അന്നത്തെ പ്രധാനമന്ത്രിയാ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നവഭാരത ശില്പിയുടെ കയ്യിൽ കുട്ടൻ കത്ത് കൊണ്ടുകൊടുത്തപ്പോ കത്തിൽ എഴുതിയിരുന്നത്രേ, ഈ കുട്ടനെ പിടിച്ച് നിങ്ങളുടെ നാട്ടിലെ ഒരു കോളേജിലെ അധ്യാപകനൊന്നും ആക്കിക്കളയരുത്, ഇയാൾ ഈ രാജ്യത്തിനെ തന്നെ പഠിപ്പിക്കാൻ കൊള്ളാം. കുട്ടനൊന്നും കേട്ടില്ല, നാട്ടിൽ വന്നൊരു കോളേജിലെ അധ്യാപകനായി. ഒരു വർഷം കഴിച്ചപ്പോ നെഹ്റു വിളിച്ചു പറഞ്ഞു, കുട്ടാ, നീ പഠിച്ചതും പഠിപ്പിച്ചതൊക്കെ മതി, ഇനി ഈ രാജ്യത്തിനെ കുറിച്ച് പഠിപ്പിക്കാൻ വിദേശത്ത് പോകാൻ പറഞ്ഞു. അതും കഴിഞ്ഞു കുറെ കാലം കഴിഞ്ഞ് കുട്ടൻ തിരിച്ചു വന്നപ്പോ ഒരു രാഷ്ട്രീയ കക്ഷി കുട്ടനെ പിടിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു. കുട്ടൻ ജയിച്ചു, MP ആയി, കേന്ദ്രത്തിൽ സഹമന്ത്രിയുമായി. ഒടുവിലൊരു പ്രഭാതത്തിൽ വേദനിപ്പിക്കുന്ന വാർത്തകളുടെ നടുവിൽ ഭാരതം വിറങ്ങലിച്ചു നിന്ന ആ കാലഘട്ടത്തിൽ പള്ളി പൊളിക്കപ്പെടുകയും അഴിമതി അരാജകത്വം വളരെയധികം നൃത്തം ചെയ്യുകയും ചെയ്ത ഇന്ത്യയുടെ വാർത്തകളുടെ കൂട്ടത്തിൽ ആ ദിവസത്തെ പ്രഭാതം പക്ഷേ ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക്, നമ്മൾ വിശിഷ്യ മലയാളികൾക്ക് അഭിമാനത്തിന്റെ യശോധാവല്യങ്ങൾ പകർന്നു തന്ന ഒരു പ്രഭാതമായി മാറി. കാരണം ആ പ്രഭാതത്തിൽ വന്ന വാർത്ത, ബാബുവിന്റെ വീട്ടിലെ നായ്ക്കുട്ടിയാകാൻ കുറിച്ച കുട്ടൻ എന്ന ആ പാവപ്പെട്ട കറുത്ത കുട്ടി വളർന്നു കഴിഞ്ഞപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ എന്ന നമ്മുടെ മഹാസാമ്രാജ്യത്തിന്റെ കറുത്തവനും ദളിതനുമായ ആദ്യത്തെ പ്രസിഡന്റായി, രാഷ്ട്രപതിയായി സത്യപ്രതിജ്ഞ ചെയ്തു എന്നാണ് ആ വാർത്ത.
കീഴ്ചയിലെ രാമന്റെ മകൻ കുട്ടൻ എന്ന് വിളിപ്പേരുള്ള കുട്ടിയെ അന്ന് രോഗം വിളിച്ചത് കെ ആർ നാരായണൻ എന്ന പേരിലാണ്. അപ്പോ ഇൻസ്പയേർഡും മോട്ടിവേറ്റഡും ആകാൻ വേണ്ടി നമ്മൾ ഒരുപാട് സിദ്ധാന്തങ്ങളൊന്നും വേണ്ട. നമുക്ക് മുമ്പേ ഇതിലെ ജീവിച്ച് കടന്നുപോയ മനുഷ്യരുടെ കയ്യൊപ്പുകൾ അവരുടെ കാൽപ്പാടുകൾ ഒന്ന് ഓർത്തെടുത്താൽ മതി ജീവിതത്തിന്റെ വഴികളിൽ നമുക്ക് ഇൻസ്പയേർഡ് ആകാൻ. അതിനേക്കാൾ വലിയ ഇൻസ്പിറേഷൻ ഒന്നും, കൺമുന്നിലുള്ള ഉദാഹരണങ്ങളെക്കാൾ വലിയ ഇൻസ്പിറേഷൻ ഒന്നും ഒരു പാഠപുസ്തകത്തിലെ താളുകളിൽ നിന്ന് നമുക്ക് കിട്ടില്ല. ഇപ്പോ MBA ആസ്പിറൻസ് ആണ് നിങ്ങൾ. തോമസ് ഹാരിസിന്റെ ഐ എം ഓക്കെ യു ആർ ഓക്കെ എന്നൊരു സിദ്ധാന്തമുണ്ട്. നാല് തരത്തിലാണ് അത്രയും മനുഷ്യർ. ആദ്യത്തെ ആളുകൾ പറയും നിങ്ങളുടെ രസമുള്ള എന്റേത് കൊള്ളില്ല, ഐ എം നോട്ട് ഓക്കെ, യു ആർ ഓക്കെ. രണ്ടാമത്തെ ആൾ പറയും ഞാൻ എന്റെ സംഭവമാണ്, നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം, ഐ ആം ഓക്കെ, യു ആർ നോട്ട് ഓക്കെ. മൂന്നാമതൊരു കൂട്ടരുണ്ട്, എന്റെ നാട്ടിലാണ്, തിരുവനന്തപുരത്താണ് അവർ കൂടുതലുള്ളത്. ഐ ആം നോട്ട് ഓക്കെ, യു ആർ നോട്ട് ഓക്കെ, ദ വേൾഡ് ഈസ് നോട്ട് ഓക്കെ. ഞാൻ ശരിയല്ല, നീ ശരിയല്ല, ഈ ലോകമേ ശരിയല്ല. പക്ഷേ മൈ ഡിയർ ഫ്രണ്ട്സ്, നാലാമതൊരു കാറ്റഗറി ഉണ്ട്, ഹു കുഡ് മേക്ക് ദെയർ റിയൽ സിഗ്നേച്ചേഴ്സ് ഓൺ ദ ഫേസ് ഓഫ് ദ ഗ്ലോബ്. ഭൂഗോളത്തിന്റെ മുഖത്ത് സ്വന്തം ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളവർ, സ്വന്തം കയ്യൊപ്പ് പതിച്ചവർ, ഇന്ദ്രധനുസ് പോലെ തൂവലുകൾ താഴെയിട്ടവർ, അവർ ചിന്തിച്ചത് ഐ ആം ഓക്കെ, യു ആർ ഓക്കെ എന്നാണ്. പരസ്പരം ശരിയാകുന്ന ഒരു കാലഘട്ടത്തിനെ കുറിച്ച് സ്വപ്നം കണ്ടവരാണ്. അവരെ ഓർമ്മിക്കുമ്പോൾ അതിൽ നിന്ന് അടർന്നു വീഴുന്ന സ്മരണകളുടെ അഗ്നിശകലങ്ങളെക്കാൾ വലിയ ഇൻസ്പിറേഷൻ ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാനില്ല. ഇവിടെയുണ്ട് എന്നറിയിക്കുവാൻ മധുരമായി ശബ്ദമുണ്ടാക്കുമ്പോൾ, ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുവാൻ ഒരു ചെറിയ തൂവലെങ്കിലും താഴെയിടാൻ കഴിയുമ്പോൾ, ഇനിയും ഉണ്ടാകും എന്നതിന്റെ സാക്ഷ്യമായി നിങ്ങളുടെ ചിന്തകളുടെയും വാക്കുകളുടെയും മേൽ അടയിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ, അതിനേക്കാളേറെ ലളിതമായി ആവിഷ്കരിക്കാനുള്ളതൊന്നുമല്ല നമ്മുടെ ഈ ജീവിതം. യെസ്, ആദ്യത്തെ പാർട്ടിസിപ്പന്റ് ആരാണ്? എന്താണ് പേര്? രുതിന. രുതിന? ഓ, രുതിന, ശരി. ഏത് കോളേജിലാണ്? വി കെ കൃഷ്ണമേനോൻ ഗവൺമെന്റ് വിമൻസ് കോളേജ്. പാട്ട് പാടുമല്ലേ രുതിന? ഇല്ല. പാടും, പാടും. ഇല്ല സർ. ഇല്ല, രുതിന പാടില്ല. ഇല്ല, ഇല്ല, ഇല്ല. ശരി, ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ജീവിച്ചിരിപ്പുണ്ടോ? യെസ്. ഇന്ത്യൻ? നോ. പുരുഷൻ? നോ. 50 വയസ്സിന് മുകളിൽ പ്രായം? ഓക്കേ. സാഹിത്യം? നോ. അവരുടെ വിരലടയാളവും ഫിംഗർ പ്രിന്റും സുനിത വില്യംസിന്റെ ഫിംഗർ പ്രിന്റും ഒന്ന് തന്നെയാണോ? നോ. ഏഷ്യൻ? നോ. അമേരിക്കൻ ഭൂഖണ്ഡങ്ങൾ? യെസ്. USA? യെസ്. ഉദ്യോഗമോ പ്രൊഫഷനോ ആണോ പ്രധാന പ്രശസ്തി? ഉദ്യോഗമാണ്. ഉദ്യോഗമാണ്, അത് പറയരുത്. യെസ് ഓർ നോ പറഞ്ഞാൽ മതി. ഓക്കേ സർ. യെസ്. 10 ചോദ്യങ്ങൾ യജ്ഞം. യൂണിഫോം ഉള്ള ഒരു ഉദ്യോഗമാണോ? നോ. അല്ല. ആദ്യത്തേത് എന്ന് പറയാവുന്ന ഏതെങ്കിലും ഒരു നേട്ടം അവർ കൈവരിച്ചു? യെസ്. ദ ഫസ്റ്റ് എന്ന് പറയാവുന്ന നേട്ടം? യെസ്. ദ ഫസ്റ്റ് ഇന്ത്യൻ ലേഡി അല്ലെങ്കിൽ ദ ഫസ്റ്റ് ലേഡി എന്ന് പറയാവുന്ന ഒരു നേട്ടമാണോ അത്? അതെ. ആണോ? ഐ ഡോണ്ട് നോ സർ. യു ഷുഡ് സേ യെസ് ഓർ നോ. നോ സർ. നോ. നോ. അവരൊരു ഗവൺമെന്റ് ലെഡ് ഒഫീഷ്യലാണോ? നോ. അല്ല. അപ്പൊ ഒഫീഷ്യൽ അല്ല. നോ. ഒഫീഷ്യലും പ്രൊഫഷണലും രണ്ടും രണ്ടാണ്. ഒഫീഷ്യൽ ഒരു ഗവൺമെന്റ് ഒഫീഷ്യൽ ആണോന്നാണ് ചോദ്യം. അല്ല. ഇപ്പോഴവർ ആ പദവിയിലുണ്ടോ? യെസ്. സൗത്ത് ഇന്ത്യൻ ആയിരുന്നു ബൈ ബർത്ത് ഓർ വംശം? യെസ് സർ. 16 ചോദ്യങ്ങളായി. അവരുടെ ഇന്നലെ വൈകുന്നേരം 6:30 അവർ ഉടുത്തിരുന്ന വസ്ത്രത്തിന്റെ നിറവും, ഇന്നലെ വൈകുന്നേരം 6:30 ഇന്ദ്രാനൂയി ഉടുത്തിരുന്ന വസ്ത്രത്തിന്റെ നിറവും ഒന്ന് തന്നെയാണോ? യെസ് സർ. ഇന്ദ്രാനൂയി
ഇന്ദ്രാ ന്യൂ ഇയർ പെപ്സിയുടെ മുൻ സിഇഒ ഇന്ദ്രാ ന്യൂ ഇയർ ആണ് വിചാരിച്ചത്. ഇന്ദ്രാ ന്യൂ ഇയർ ഒഫീഷ്യൽ എന്ന് പറയരുത് കേട്ടോ, അത് എന്റർപ്രണർഷിപ്പ് ആണ്, ബിസിനസ് ആണ്. ഒഫീഷ്യൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഭാഗമായുള്ളതാണ് ഒഫീഷ്യൽ. അല്ലാതെയുള്ള അഡ്വക്കേറ്റ്സ് എല്ലാം പ്രൊഫഷണൽസ് ആണ്. ഇന്ദ്രാ ന്യൂ ഇയെയും സുന്ദർപ്പിച്ചയും എല്ലാം നമുക്ക് എന്റർപ്രണർഷിപ്പിന്റെ ഭാഗമായി കൂട്ടാം. ഇന്ദ്രാ ന്യൂ ഇയർ തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ജനനം. ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷണ കമ്പനിയായ പെപ്സിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഇന്ദ്ര കൃഷ്ണമൂർത്തി നൂയി. ഫോർബ്സ് മാഗസിൻ ഇന്ദ്ര നൂയിയെ ലോകത്തെ ഏറ്റവും ശക്തരായ 100 വനിതാ നേതാക്കളിൽ 3rd സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരുന്നു. 16 ചോദ്യങ്ങൾ കഴിഞ്ഞ് രാജസ്വയം ആകാത്തത് കൊണ്ട് അടുത്ത സമ്മാനമില്ല എങ്കിലും.